ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമ. മാതാജി പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാർത്ഥനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണരിപുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാകാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്യാത്ത ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാനിഷ്ഠാരക മദ്ഭാഗ്യമതാനന്ദ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 10 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള പ്രവേശം. ദ്വാരകാ പ്രവേശം. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യഃ സർവകാമദുഃഖാമഹി സിഷിച്ചു സ്മ പ്രജാൻ ഗാവഃ പയസോധസ്വതീർമുദാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമം വവർഷ പർജന്യഃ സർവകാമദുഃഖാമഹി ജുസ്മബ്രജാൻ ഗാവഃ പയസോധസ്വതീർമുദാ. ഹരേ കൃഷ്ണ. കാമം ആവശ്യമായ സർവ്വതും വർഷിച്ചിരുന്നു. പർജന്യഃ മഴ. സർവം കാമ ആവശ്യകതകൾ. ദുഃഖ ഉത്പാദക. മഹി ഭൂമി. സിഷിച്ചു സ്മ നനയ്ക്കുക.
വ്രജാൻ മേച്ചിൽ സ്ഥലം, ഗാവഹ പശു, പയസ ഉദസ്വതീഹി നിറഞ്ഞ അകിട് നിമിത്തം, മുതാ ആമോദകരമായ ചിത്തഗതിയാൽ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതിയാലും തടിച്ച അകിടിനാലും മേച്ചിൽപ്പുറങ്ങളൊക്കെ പാലാൽ നനയ്ക്കുന്നത് പതിവായിരുന്നു. അപ്പോ ഇവിടെ സൂത ഗോസ്വാമിയോട് ശൗനക മഹർഷി ചോദിക്കാണ് ഉണ്ടായത്, എങ്ങനെയാണ് ഈ ഒരു ഭീഷ്മദേവന്റെ നിര്യാണത്തിന് ശേഷം യുധിഷ്ഠിര മഹാരാജാവ് രാജ്യം ഭരിച്ചത്? അദ്ദേഹം അധികം ആസ്വദിച്ചൊന്നും ആയിരിക്കില്ല ഭരിച്ചിട്ടുണ്ടാവുക അല്ലെ എന്നൊരു ചോദ്യം ശൗനകാദി മഹർഷിമാര് ചോദിക്കുകയാണ് സൂതഗോസ്വാമിയോട്. സൂതഗോസ്വാമി മറുപടി എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു കർത്തവ്യം എന്ന നിലയിൽ നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു അല്ലെ, അധികം ആസ്വദിക്കുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ എന്താണ് പരമമായ സത്യം എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നിരതനായിക്കൊണ്ട് ഭഗവാനാൽ ഏൽപ്പിക്കപ്പെട്ട ഒരു ഡ്യൂട്ടി ചെയ്യുന്നത് പോലെയാണ് യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചത്. ആ യുധിഷ്ഠിരന്റെ രാജ്യം എങ്ങനെ ഉണ്ടായിരുന്നു അതാണ് ഈ വരുന്ന 2 ശ്ലോകങ്ങളിൽ പറയുന്നത്. എന്താ അവിടെ പറയുന്നത്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും, അതായത് ധാരാളം മഴ, ഇന്നും നമുക്കുണ്ട് ധാരാളം മഴ അല്ലെ, പക്ഷെ നമ്മുടെ മഴയുടെ പ്രത്യേകത എന്താണ്? അത് പർജന്യ അല്ല അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട് പർജന്യ. എന്താണ് പർജന്യ? നമുക്ക് ധാരാളം ഫലഭൂയിഷ്ടമായിട്ടുള്ള, അതായത് ഇഷ്ടം പോലെ നെല്ലൊക്കെ വിളയും, അതുപോലെ പച്ചക്കറികളൊക്കെ നന്നായി ഉണ്ടാവും. പക്ഷെ ഇന്ന് കിട്ടുന്ന മഴ എങ്ങനെയാണ്? അശനിപാതം പോലെ അല്ലെ. അതിങ്ങനെ ഭൂമിയിൽ പതിക്കുമ്പോ തന്നെ ഉള്ള വിത്ത് മുളച്ചത് പോലും ഇല്ലാതെയായി പോവാണ്, നശിച്ചു പോവാണ് ചെയ്യുക അല്ലെ. അതുപോലത്തെ മഴയല്ലേ നമുക്കിപ്പം ലഭിക്കുന്ന മഴ. അപ്പൊ അങ്ങനെ ആയിരുന്നില്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കാലഘട്ടത്തില് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും, അതാണ് പ്രത്യേകത. പർജന്യ എന്ന് പറയുന്നത് അതാണ്. അതായത് നന്നായിട്ട് വിളവുണ്ടാകുന്ന രീതിയിലുള്ള മഴ. ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. അപ്പോ ഭൂമിയിലെ എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ സമൃദ്ധമായിട്ടുണ്ടായി. എന്തുകൊണ്ട്? കൃത്യമായ മഴയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രല്ല, പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതിയാലും തടിച്ച അകിടിനാലും മേച്ചിൽപ്പുറങ്ങളൊക്കെ പാലാൽ നനയ്ക്കുന്നത് പതിവായിരുന്നു. ഇവിടെ 2 കാര്യങ്ങൾ അത് പരസ്പര പൂരകങ്ങളാണ്. ഒന്ന്, ഭൂമി യഥേഷ്ടം ഫലഭൂയിഷ്ടമായിട്ട് തരിക, അതായത് സമൃദ്ധമായിട്ട് വിളയിക്കുക. അതുപോലെ തന്നെ പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതി അല്ലെ. ഇത് രണ്ടും എന്താണ്? ഇന്റർ കണക്റ്റഡ് ആണ്. കാരണം ഭൂമി നന്നായിട്ട് വിളയിക്കുമ്പോ പശുവിന് എന്തുണ്ടാകും? സന്തോഷം ഉണ്ടാവും അല്ലെ. ഇത് രണ്ടുപേരും കണക്റ്റഡ് ആണ്, പശുവും ഭൂമിയും. അപ്പൊ അങ്ങനെയുള്ള അതായത് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന പശുവിന് എന്തുണ്ടാവും? അകിട് നിറയെ പാലുണ്ടാവും. അങ്ങനെയുള്ള അകിട് എക്സസ് പാല് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? മേച്ചിൽപ്പുറങ്ങളൊക്കെ പാലാൽ നനയ്ക്കുന്നത് പതിവായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അകിടിൽ കൊള്ളുന്നില്ല അല്ലെ, അതിൽ കൂടുതൽ പാലുള്ളത് കൊണ്ടാണ് അത് ചെറുത്തി പോകുന്നത്. അപ്പൊ അത്രമാത്രം പാലും ധാരാളം ലഭ്യമായിരുന്നു. അതുപോലെ മഴ ആവശ്യത്തിനുള്ള മഴയായിരുന്നു. അതായത് ഭൂമി നന്നായി സമൃദ്ധമായി വിളയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂമിയും സന്തോഷത്തോടു കൂടി സമൃദ്ധമായി വിളയിച്ചിട്ടുണ്ടായിരുന്നപ്പോ വളരെ റിച്ച് ആയിരുന്നു അല്ലെ, എല്ലാം കൊണ്ടും ഐശ്വര്യ സമ്പൂർണമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ് ഭരിക്കുന്ന കാലഘട്ടത്തിലുള്ള ഭൂമി എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന സിദ്ധാന്തം ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചാകുന്നു. മാനവ സമൂഹത്തിന്റെ ആവശ്യകതകൾ ഭക്ഷ്യധാന്യങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, മരം മുതലായവയാകുന്നു. ശരീരത്തിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് ഇവയൊക്കെ ആവശ്യമാകുന്നു. തീർച്ചയായും മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പ് ഉപകരണങ്ങളും യന്ത്ര സാമഗ്രികളും ഒന്നും ഒരാളുടെ ആവശ്യമല്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ലോകത്തിലുടനീളം ക്രമീകൃതമായ വർഷപാതം ലഭിച്ചിരുന്നു. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. മഴയുടെ നിയന്ത്രണാധികാരം ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമായ ദേവേന്ദ്രനാകുന്നു. രാജാവും രാജശാസനത്തിന് കീഴിലുള്ള ജനങ്ങളും ഭഗവാനെ അനുസരിക്കുമ്പോൾ ചക്രവാളത്തിൽ നിന്നും കാലക്രമമായ മഴ വർഷിക്കുന്നു. ഈ മഴയാണ് ഭൂമിയിലെ നാനാവിധങ്ങളായ വിളകൾക്കും കാരണം. കാലക്രമാനുസാരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളമായ ഉത്പാദനത്തിന് സഹായകമാകുന്നു എന്ന് മാത്രമല്ല, അവ ജ്യോതിശാസ്ത്രപരമായ പ്രഭാവവുമായി ഒത്തുചേരുമ്പോൾ അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും യഥേഷ്ടമായ ഉത്പത്തി ഉണ്ടാകുന്നു.
ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മാത്രവുമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യന് ധാരാളമായി ഊർജ്ജസ്വലതയും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാൽ യഥേഷ്ടം ചുരത്തുന്നു. മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തിയും പട്ടുനൂലും രത്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും രൂപത്തിലുള്ള സാമ്പത്തിക വികാസത്തിന്റെ ആവശ്യം എന്താണ്? മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഊർജ്ജസ്വലതയും ഓജസ്സും പകരുവാൻ ഉപകരണങ്ങൾക്കും യന്ത്രങ്ങൾക്കും കഴിയുമോ? യന്ത്രങ്ങൾക്ക് ധാന്യവും പഴവും പാലും അതുമല്ലെങ്കിൽ രത്നങ്ങളും പട്ടുനൂലും ഉത്പാദിപ്പിക്കാൻ കഴിയുമോ? മനുഷ്യന്റെ പരിശുദ്ധവും സമൃദ്ധവും ആരോഗ്യകരവുമായ ജീവിതത്തിന് നെയ്യ്, ധാന്യങ്ങൾ, പാല്, പഴങ്ങൾ എന്നിവയാൽ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അവയോടൊപ്പം രത്നങ്ങളും പട്ടും പര്യാപ്തമല്ലേ? പിന്നെ കൃത്രിമ ആഡംബര ജീവിതമായ സിനിമകളുടെയും കാറുകളുടെയും റേഡിയോകളുടെയും മാംസത്തിന്റെയും ഹോട്ടലുകളുടെയും ഒക്കെ ആവശ്യമെന്ത്? വ്യക്തിപരമായും രാഷ്ട്രീയപരമായും കലഹിക്കുന്ന നായ്ക്കളെ പോലുള്ള മനോഗതിയേക്കാൾ കൂടുതൽ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേക വ്യക്തിയുടെ മനോരഥത്തിന്മേൽ ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കും യുദ്ധകളത്തിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചുവോ? അപ്പോ ഇവിടെ ഒരു കമ്പാരിസൺ ആണ് ശില പ്രഭുപാദർ തന്നിരിക്കുന്നത് അല്ലെ. ആദ്യം തന്നെ പറയുന്നു എന്തായിരുന്നു യുധിഷ്ഠിരന്റെ സാമ്രാജ്യം അല്ലെ. യുധിഷ്ഠിരന്റെ ആ രാജ്യത്തില് അല്ലെങ്കിൽ ആ ലോകം മുഴുവൻ ഭരിച്ചത് യുധിഷ്ഠിരന്റെ കീഴിലാണെന്ന് നമുക്കറിയാം അല്ലെ. ഏകലോക സാമ്രാജ്യമാണ് യുധിഷ്ഠിരൻ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ള യുധിഷ്ഠിരൻ ഭരിക്കുന്ന കാലഘട്ടത്തില് ആവശ്യത്തിനുള്ള മഴ. നമ്മൾ ഈ കാര്യം ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്? യജ്ഞാത് ഭവതി പർജന്യോ പർജന്യാതന്ന സംഭവഃ. ഭവതി പർജന്യോ പർജന്യാതന്ന സംഭവഃ. അന്നാത് ഭവതി ഭൂതാനി പർജന്യാതന്ന സംഭവഃ. യജ്ഞാത് ഭവതി പർജന്യോ. മറന്നുപോയി ഞാൻ ആ ശ്ലോകം, കൺഫ്യൂസിങ് ആവുന്നു. അപ്പൊ നമ്മള് യത്നം ചെയ്യണം. യത്നം ചെയ്യുന്നതിനനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? മഴ ഉണ്ടാവുന്നത് അല്ലെ. യത്നം ചെയ്ത് മഴ ഉണ്ടാവുന്നു. ആ മഴയിൽ നിന്നുള്ള ധാന്യങ്ങള് എന്ത് ചെയ്യുന്നു? നമ്മള് ഭഗവാന് തിരിച്ചു നിവേദിക്കുന്നു. അങ്ങനെ ഭഗവാന് നിവേദിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കുന്നു. ഇതാണ് ഒരു സൈക്കിൾ പ്രോസസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാനാൽ നൽകപ്പെട്ടിട്ടുള്ളതെല്ലാം ഭഗവാന് തന്നെ സമർപ്പിക്കുമ്പോൾ ഭൂമി ദേവിയും സന്തുഷ്ടയാകുന്നു. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. അദ്ദേഹം രാജ്യം ഭരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലാണ് യത്നം ചെയ്തുകൊണ്ടാണ് രാജ്യം ഭരിച്ചത്. അതുകൊണ്ട് തന്റെ പ്രജകൾക്ക് ഭൗതികമായിട്ടുള്ള ഐശ്വര്യവും ഉണ്ട്, ആത്മീയമായിട്ടുള്ള പുരോഗതിയും രണ്ടും കൊടുത്തുകൊണ്ടാണ് യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചത്. അപ്പൊ ആ സമയത്ത് ഭൂമി സന്തോഷവതിയായിട്ട് എന്തൊക്കെ നൽകിയെന്നാണ് ഇവിടെ പറയുന്നത്. ആവശ്യത്തിനുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ധാതുക്കൾ, വസ്ത്രം അല്ലെ. വസ്ത്രത്തിന് ആവശ്യമുള്ള പട്ടുനൂല്, അതുപോലെ പരുത്തി എല്ലാം ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ലഭിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തിനാണ് ഈ വ്യവസായശാലകൾ? അതുപോലെ ഇത്രയും ആഹാര സാധനങ്ങൾ നമുക്ക് സുലഭമായി ലഭിക്കുമ്പോൾ നമുക്ക് എന്തിനാണ് മാംസാഹാരങ്ങള്? അപ്പൊ അന്നത്തെ കാലത്തും ഈ പറഞ്ഞ പോലെ പാർപ്പിടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അന്നത്തെ കാലത്ത് ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയും അല്ലെ. ഇന്നിപ്പോ നമ്മൾ പറയുമ്പോൾ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർപ്പിടങ്ങളാണ്. ഇന്ന് കാണുന്ന പോലെ വാർപ്പ് കെട്ടിടങ്ങളോ അങ്ങനെയൊന്നും അല്ല. അപ്പൊ അതിനെന്ത് മതിയാകുമായിരുന്നു? മരം, അങ്ങനെയുള്ള കാര്യങ്ങൾ, മരം, മണ്ണ് ഒക്കെ വെച്ച് നമുക്ക് വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുമ്പിന്റെയോ അതുപോലെയുള്ള യന്ത്രങ്ങളുടെയോ ഒന്നും ആവശ്യകത ഉണ്ടായിരുന്നിട്ടില്ല. അതിന്റെ ഒന്നും അതൊക്കെ വന്നിട്ട് എന്താണ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടിയതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതായത് ഭൂമി ഈ മഴയിലൂടെ തന്നെ ഇതൊക്കെ, അതായത് മഴയിലൂടെയാണ് ഈ നമ്മള് ഹിസ്റ്ററിയിലോ ജിയോഗ്രഫിയിലോ ഒക്കെ പഠിക്കാറുണ്ടല്ലേ. ഈ ധാതുക്കളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഭൂമിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഒരുപാട് മഴയൊക്കെ കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തിയും പട്ടുനൂലും രത്നങ്ങളും എല്ലാം ലഭ്യമായി ഈ പറഞ്ഞ ഭൂമിയിൽ നിന്ന് തന്നെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐശ്വര്യത്തിന്റെ അല്ലെ ലക്ഷണം. നമ്മൾ ഇഷ്ടം പോലെ ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനും ഉണ്ടെങ്കിൽ ആവശ്യത്തിന് പാർപ്പിടം, മരം, അതൊക്കെ ഭൂമിയിൽ നിന്ന് തന്നെ ലഭ്യമാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനാണ് ഈ വ്യവസായശാലകൾ? ഇതിന്റെ ഒന്നും ആവശ്യകത ഇല്ലാതെ തന്നെ യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യത്തോടും സന്തോഷത്തോടും കൂടി അവരൊക്കെ ജീവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുതന്നിട്ടുള്ളത് എന്താണ്? ഈ കൃത്രിമ ആഡംബര ജീവിതമായ സിനിമകളുടെയും കാറുകളുടെയും റേഡിയോയും മാംസത്തിന്റെയും ഹോട്ടലുകളുടെയും ഒക്കെ ആവശ്യകതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വ്യാവസായിക വൽക്കരണം കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. നമുക്ക് കുറെ ടിവിയില് കുറെ സീരിയൽ കാണാം, സിനിമ കാണാം അല്ലെ. അതൊക്കെയാണ് ആ ഒരു എന്താണ്
പുരോഗമനം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നതൊക്കെ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൂടുതൽ ഈ ഭൗതികതയുമായി ഈ സുഖലോലുപതയിൽ ആസക്തരായി ജീവിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് നമുക്കിവിടെ അഡീഷണൽ ആയി വന്നിട്ടുള്ളത് അല്ലെ. സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്താണ് 3 മണിക്കൂർ വേസ്റ്റ്, പിന്നെ സീരിയൽ കണ്ടു കഴിഞ്ഞാൽ ഫുൾ ടൈം വേസ്റ്റ് അല്ലെ. സിനിമ 3 മണിക്കൂറേ പോകുന്നുണ്ടെങ്കിൽ സീരിയൽ ഡെയിലി കാണണം അല്ലെ, എല്ലാ ദിവസവും അര മണിക്കൂർ ഡെയിലി കാണണം. അപ്പൊ ഇതൊക്കെ നമ്മൾ ടൈം വേസ്റ്റും ബുദ്ധിനാശവും സംഭവിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്ന പരിഷ്കാരം കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യകത എന്താണ് എന്നാണ് പറയുന്നത്. വ്യക്തിപരമായും രാഷ്ട്രീയപരമായും കലഹിക്കുന്ന നായ്ക്കളെ പോലുള്ള മനോഗതിയേക്കാൾ കൂടുതൽ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? അതാണ് ഇവിടെ ചോദിക്കുന്നത് അല്ലെ. നമുക്ക് യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ പുരോഗതി എന്താണ്, ശരിക്കും അധോഗതിയാണ്, ഒരു പുരോഗതി അല്ല എന്ന്. ഒരു പ്രത്യേക വ്യക്തികളുടെ മനോരഥത്തിന്മേൽ ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കും യുദ്ധക്കളങ്ങളിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചു. അപ്പൊ പലതും നമ്മൾ നേടാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. പക്ഷെ എന്തെങ്കിലും ഒരു നേട്ടം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ബുദ്ധിനാശം സംഭവിച്ചു, നമ്മുടെ സമയവും പോയി, അത്രേ ഉള്ളൂ. പശുക്കൾ ആഹ്ലാദപൂർണരാകയാലും അവയുടെ അകിട് തടിച്ചതാകയാലും മേച്ചിൽപ്പുറങ്ങളൊക്കെ പതിവായി അവ പാലുകൊണ്ട് നനച്ചിരുന്നുവെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ നമുക്കറിയാം ഇതുപോലെ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിയിൽ എന്തുണ്ടാവും? ധാരാളം നല്ല പച്ച പുല്ലുണ്ടാവും അല്ലെ. ഇഷ്ടം പോലെ പശുക്കൾ എങ്ങനെയാണ്, പുല്ല് കിട്ടിയാലും അവർക്ക് മതിയാവൂല, അവർ ഇഷ്ടം പോലെ തിന്നും അല്ലെ. അങ്ങനെ ഇഷ്ടം പോലെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ അകിടും എന്താണ്, ധാരാളം പാൽ ഉൽപ്പാദിപ്പിക്കും. അതാണ് ഇവിടെ പറയുന്നത്, തടിച്ച അകിട് മേച്ചിൽപ്പുറങ്ങളെ പതിവായി പാലുകൊണ്ട് നനച്ചിരുന്നു എന്ന്. ആകയാൽ പശുക്കൾക്ക് മൈതാനങ്ങളിൽ യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ആനന്ദപ്രദമായി ജീവിതം നയിക്കുവാനുള്ള ഉചിതമായ സംരക്ഷണം നൽകേണ്ടത് ആവശ്യമല്ലേ? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യർ പശുക്കളെ എന്തിനു കൊല്ലണം? എന്തുകൊണ്ട് മനുഷ്യർക്ക് ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന നൂറായിരക്കണക്കിന് സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളാലും സംതൃപ്തരാകാൻ പാടില്ല? നിരപരാധികളായ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിനായി ലോകത്തിലുടനീളം അറവുശാലകൾ എന്തിനാണ്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൗത്രനായ മഹാരാജാവ് പരീക്ഷിത്ത് അദ്ദേഹത്തിന്റെ വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കുവാൻ ഒരുങ്ങുന്നത് കണ്ടു. ഉടൻ തന്നെ രാജാവ് കശാപ്പുകാരനെ പിടികൂടുകയും കഠിനമായി ശാസിക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവം മൃഗങ്ങളുടെ ജീവൻ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണനിർവാഹക തലവൻ സംരക്ഷിക്കേണ്ടതല്ലേ? ഇതാണോ മനുഷ്യത്വം? രാജ്യത്തെ മൃഗങ്ങളും പ്രജകളല്ലേ? പിന്നെ എന്തുകൊണ്ട് സംഘടിതമായ അറവുശാലകളിൽ അവയെ കൊല്ലുവാൻ അനുവദിക്കുന്നു? ഇവയൊക്കെയാണോ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകം? അപ്പോ ഇവിടെ ചോദിക്കുന്നത്, ശ്രീല പ്രഭുപാദൻ എന്താണ് ഇവിടെ പറഞ്ഞു തരുന്നത്? നമുക്ക് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് കശാപ്പുശാലകൾ കാണാം അല്ലെ. നമ്മള് യുധിഷ്ഠിരന്റെ കാലഘട്ടത്തില് ഭൂമി ഫലഭൂയിഷ്ടമായതുപോലെ തന്നെ പശുക്കളും വളരെ സന്തോഷവതികളായിരുന്നു. അവയ്ക്ക് ഇഷ്ടം പോലെ പുല്ല് ഭക്ഷിച്ച് ധാരാളം അകിട് നിറയെ പാലുണ്ടായി, അത് പാൽ ചുരത്തിക്കൊണ്ടേയിരിക്കുന്നു. മേച്ചിൽപ്പുറം പോലും പാലുകൊണ്ട് ചുരത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നമുക്കറിയാം ഭക്ഷണം, നമ്മൾ നെയ്യൊക്കെ ചേർത്ത് ഭക്ഷണം ഉണ്ടാക്കിയാൽ എന്താണ്, വളരെ രുചികരമായിരിക്കും അല്ലെ. രുചികരമായ ഭക്ഷണം ഈ പച്ചക്കറി കൊണ്ടും പശുവിന്റെ പാലുൽപ്പന്നങ്ങൾ കൊണ്ടും നമുക്ക് സാധിക്കുമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ പറഞ്ഞ മാംസാഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അറവുശാലകൾ തുറക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവിടെ ചോദ്യം ചെയ്യുന്നു. അതായത് ഇന്നത്തെ കാലത്ത് അറവുശാലകളാണ് കൂടുതലുള്ളത് അല്ലെ. പശുക്കളിൽ നിന്ന് ശേഖരിക്കുന്ന പാലിനേക്കാൾ കെമിക്കൽ ചേർത്തിട്ടുള്ള പാക്കറ്റ് പാലാണ് ഇന്ന് അവൈലബിൾ ആവുന്നത്. നമുക്ക് തന്നെ അറിയില്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും ഇങ്ങനെ പശുക്കളില്ല, പക്ഷെ ഒരുപാട് ഇഷ്ടം പോലെ പാല്, ഈ പാക്കറ്റ് പാല് നമുക്ക് അവൈലബിൾ ആണ്. ഒക്കെ പശുമ്പാല് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അപ്പോ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നില്ല, പശുക്കളിൽ നിന്ന് തന്നെ യഥേഷ്ടം നല്ല പാല് ലഭ്യമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രുചിയുള്ള ആഹാരം കഴിക്കാനും എല്ലാവരും നല്ല ഐശ്വര്യത്തിലും സന്തോഷത്തിലും ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ ഫാക്ടറി വന്നതോടു കൂടി ഉള്ളത് ഇല്ലാതെ ആവുകയാണ് ചെയ്തത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു അത് എന്താണെന്ന്, പുരോഗതിയാണെന്ന് നമ്മൾ തെറ്റായി വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഒരു രാജാവിന്റെ ധർമ്മം, പശുവിനെ അല്ലെങ്കിൽ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് രാജാവിന്റെ ധർമ്മമാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് പശുക്കളെ അതുപോലെയുള്ള മൃഗങ്ങളെ ഒക്കെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് കശാപ്പ് ശാലകള് തുറക്കാതെ അവയൊക്കെ സംരക്ഷിക്കുകയാണ് ഒരു രാജാവിന്റെ ധർമ്മം. കാരണം അവരും ആരാണ്? ഈ രാജ്യത്തിലെ പ്രജകള് തന്നെയാണ്. അവയെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ ധർമ്മമാണ്. ഒരിക്കലും അവയെ കൊന്നു തിന്നുന്നത് ഒരു
അഹിംസയാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവയെ കൊല്ലാൻ അനുവദിക്കുന്നത് തെറ്റാണ്. അപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തില് ഒരു പശുവിനെ, ഒരു കറുത്ത മനുഷ്യൻ, അതായത് കലിയായിരുന്നു, അത് കലി ഭൂമി ദേവിയായിരുന്നു തോന്നുന്നു പശുവായിട്ട് വന്നത്, അടിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹം ശിക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആയിരിക്കണം ഒരു രാജാവ് ബിഹേവ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്. ആകയാൽ ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ഭരണ സംവിധാനത്തിന് വിരുദ്ധമായി മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരിക്കുന്നത് പോലെയുള്ള ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടനായ ഒരു മനുഷ്യൻ അതുപോലെ തന്നെ മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോ രണ്ട് കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? മൃഗത്തെ വധിക്കുന്നു ഒന്ന്, അല്ലെ? ഏകാധിപത്യ ഭരണം ആവശ്യമാണ്. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള രാജാവിന്റെ കീഴിൽ ഒരു ഏകാധിപത്യ ഭരണം അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ സംരക്ഷിക്കപ്പെടുന്നു. പക്ഷെ ഇപ്പൊ നടക്കുന്നത് എന്താണ്? ജനാധിപത്യ ഭരണം. അതിനെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടനായ ഒരു മനുഷ്യൻ, അതായത് മനുഷ്യന്റെ രൂപവും മൃഗത്തിന്റെ ബുദ്ധിയുമുള്ള ഒരു മനുഷ്യൻ അതുപോലെ തന്നെ മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി, അപ്പൊ രണ്ടുപേരും എന്താണ്? ഒരുപോലെ മൃഗതുല്യരാണ്, അല്ലെ? മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ശൂദ്രരായിട്ടുള്ള ആളുകളെയാണ് അവിടെ പറയുന്നത്, അല്ലെ? അവർക്ക് എന്തില്ല? വിവേചന ബുദ്ധി ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളാൽ അതുപോലെയുള്ള ആളുകൾ തന്നെ, അല്ലെ? ശൂദ്രരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ ഭരണം കൈയാളുന്നതും. അവരൊരിക്കലും എന്തല്ല, നമ്മൾ ഈ പറയുന്ന പോലെ രാജാക്കന്മാരുടെ യോഗ്യത ഉള്ളവരല്ല. അതായത് ക്ഷത്രിയ കാറ്റഗറിയിൽ വരുന്നതല്ല. ശൂദ്രരായിട്ടുള്ള ആളുകൾ വന്ന് സമ്മതിദാനം നടത്തി രാജാവാക്കി അല്ലെങ്കിൽ ഭരണാധികാരിയാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഇന്നത്തെ ജനാധിപത്യ ഭരണം എന്നിവിടെ പറഞ്ഞു തരുന്നു. നാം എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികളാകുന്നു. എല്ലാ രൂപങ്ങളിലുമുള്ള ജീവാത്മാക്കളുടെയും ബീജദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും മാതാവ് ഭൗതിക പ്രകൃതിയാണെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയിലുണ്ട്. മനുഷ്യൻ മറ്റെല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു. സർവശക്തനായ പിതാവിന്റെ നിർദ്ദേശങ്ങളെയും പ്രകൃതി ചര്യകളെയും മനസ്സിലാക്കുന്നതിനായി മൃഗങ്ങളെക്കാൾ അധികം ശക്തിമത്തായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. മാനവ സംസ്കാരം ഭൗതിക പ്രകൃതിയുടെ ഉത്പാദനത്തെ ആശ്രയിച്ചിരിക്കണം, അല്ലാതെ കൃത്രിമമായ ആഡംബരങ്ങളെയും ഇന്ദ്രിയാസ്വാദനത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൃത്രിമ ലോഭത്തിന്റെയും അധികാരമോഹത്തിന്റെയും താറുമാറായ നിലയിലേക്ക് തിരിക്കുന്ന സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കരുത്. ഇവിടെ എന്താ പറയുന്നേ? ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്, ഭഗവാൻ ആരാണ്? അച്ഛനാണ്. ഭൂമി ഭൗതിക പ്രകൃതി ആരാണ്? അമ്മയാണ്. ഈ ജീവസത്തകൾ ആരാണ്? ഈ അച്ഛന്റെ അമ്മയുടെ മക്കളാണ്, അല്ലെ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അഹം ബീജപ്രദപിത. അപ്പൊ ഭഗവാൻ എവിടെയാണ് ബീജം നിക്ഷേപിച്ചിട്ടുള്ളത്? ഈ ഭൗതിക പ്രകൃതിയിൽ, അല്ലെ? മഹത്തത്വത്തിലാണ് ഭഗവാൻ സൃഷ്ടിയെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ ബീജം നിക്ഷേപിച്ചു. ആ ബീജത്തിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ശരീരം കൊണ്ട് മാത്രമാണ് നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ആയിട്ടുള്ളത്. നമ്മൾ എന്ന് പറയുന്ന ആ ജീവാത്മാവ് ആരുടെയാണ്? ഭഗവാന്റേതാണ്, ഭഗവാന്റെ മക്കളാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. നമ്മൾ മാത്രമല്ല, താഴ്ന്ന തരത്തിലുള്ള ജീവിവർഗങ്ങളും ഭഗവാന്റെ മക്കളാണ്. അപ്പോ അതിൽ മനുഷ്യരായിട്ടുള്ള കാറ്റഗറിയിലുള്ളവര് അവരുടെ ജ്യേഷ്ഠ സഹോദരനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ കാറ്റഗറിയിൽ വന്നിരിക്കുന്നത് ഈ 84 ലക്ഷം ജീവിവർഗങ്ങളുടെയും ജ്യേഷ്ഠൻ, ബ്രദറാണ്, അല്ലെ? ശരിക്കും ജ്യേഷ്ഠ സഹോദരനാണ്. ഒരു ജ്യേഷ്ഠന്റെ കർത്തവ്യം എന്താണ്? തന്റെ ഇളയ സഹോദരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, അല്ലെ? അല്ലാണ്ട് കൊന്ന് ഭക്ഷിക്കുക എന്നുള്ളതല്ല. അപ്പൊ അവർക്കും സംരക്ഷണം നമ്മൾ കൊടുക്കണം. അതിനുള്ള ബുദ്ധി കൂടെ നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നു. അതാണ് മൃഗങ്ങളെക്കാൾ അധികം ശക്തിമത്തായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. അപ്പോ നമുക്ക് നമ്മളെ ജ്യേഷ്ഠനായിട്ട് അവിടെ വന്നു എന്ന് മാത്രമല്ല, താഴെ വർഗങ്ങളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇളയ സഹോദരങ്ങളായിട്ടുള്ള മറ്റ് ജീവിവർഗങ്ങളിലുള്ളവരെ സംരക്ഷിക്കാനും സ്വയം സംരക്ഷിക്കാനുള്ള ഒരു ബുദ്ധിവിശേഷം തന്നുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ മനുഷ്യരായി സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ എന്ത് ചെയ്യണം? മാനവ സംസ്കാരം ഭൗതിക പ്രകൃതിയുടെ ഉത്പാദനത്തെ ആശ്രയിച്ചിരിക്കണം. എന്താവാൻ പാടില്ല? ഫാക്ടറൈസേഷൻ ആകാൻ പാടില്ല. അല്ലാതെ കൃത്രിമമായ ആഡംബരങ്ങളെയും ഇന്ദ്രിയാസ്വാദനത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൃത്രിമ ലോഭത്തിന്റെയും, അതായത് നമ്മുടെ ആഗ്രഹം മുഴുവൻ എന്താണ്? ആസ്വദിക്കാനുള്ള ആഗ്രഹമാണ്, അല്ലെ?
നല്ല സിനിമ കാണാൻ ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് അതുപോലെ ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല വസ്ത്രം ധരിക്കുക, നല്ല ആഭരണങ്ങൾ അണിയുക, പിന്നെ മേക്കപ്പ് ഒക്കെ ചെയ്യുക, അല്ലെ? ഇതൊക്കെ ഇഷ്ടമാണ് ഇന്നത്തെ മനുഷ്യ സമൂഹത്തിന്. അപ്പൊ ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന സാമ്പത്തിക പുരോഗതി എന്താണെന്നാണ് പറയുന്നത്? കൃത്രിമമായിട്ടാണെന്നാണ് പറയുന്നത്. കൃത്രിമമായ സാമ്പത്തിക പുരോഗതിയാണത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഉദ്യമിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യ സമുദ്രാ ഗിരയഃ സവനസ്പതി വീരുതഃ ഫലന്ത്യോഷധയഃ സർവാഃ കാമമന്വൃതു തസ്യ വൈ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമുദ്രാ ഗിരയഃ സവനസ്പതി വീരുതഃ ഫലന്ത്യോഷധയഃ സർവാഃ കാമമന്വൃതു തസ്യ വൈ. നദ്യഃ നദികൾ, സമുദ്രാഹ സമുദ്രങ്ങൾ, ഗിരയഃ കുന്നുകളും പർവ്വതങ്ങളും, സവനസ്പതി പച്ചക്കറികൾ, വീരുതഃ പടർച്ചെടികൾ, ഫലന്തി ജീവസുള്ള, ഓഷധയഃ ഔഷധികൾ, സർവാഹ സർവം, കാമം ആവശ്യകതകൾ, അൻഋതു ഋതുക്കൾ അനുസരിച്ചുള്ള, തസ്യ രാജാവിന് വേണ്ടി, വൈ നിശ്ചയമായും. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കളിലും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായി ഏകി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെ പശുക്കളും ഭൂമിയും മാത്രമല്ല എല്ലാം നൽകിയത്, പിന്നെ എന്തൊക്കെ നൽകി? നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, അതുപോലെ ജീവസുള്ള ഔഷധികൾ, ഇവരെല്ലാം ഓരോ ഋതുക്കൾക്കും അനുസരിച്ച് ഭഗവാന് ആ ഒരു രാജ്യത്തിന് വേണ്ടുന്നതൊക്കെയും സമൃദ്ധമായിട്ട് രാജാവിന് നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായി ഏകി എന്നാണ് പറയുന്നത്. എല്ലാം അതാത് ഋതുക്കളുടെ സമയത്ത് യഥേഷ്ടം ലഭ്യമായി. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അജയ്യനായ ഭഗവാന്റെ അജിതന്റെ മുകളിൽ പ്രസ്താവിച്ചതുപോലെ സംരക്ഷണത്തിലാകയാൽ നദികൾ, സാഗരങ്ങൾ, കുന്നുകൾ, വനങ്ങൾ മുതലായ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ സന്തുഷ്ടിയോടെ ഇരിക്കുകയും അവ പതിവായി അവരുടേതായ നികുതികളുടെ വിഹിതങ്ങൾ രാജാവിന് നൽകുകയും ചെയ്തു. പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയരഹസ്യം. അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ യാതൊന്നും സാധ്യമല്ല. ഉപകരണങ്ങളുടെയും യന്ത്രസാമഗ്രികളുടെയും ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ പ്രയത്നം എല്ലാം ആകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. വിജയത്തിന്റെ പരമ കാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമ പരിപാലനത്തിനായി പരമപുരുഷന്റെ പ്രതിനിധിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ രാജ്യം പരമപുരുഷനായ ഭഗവാന് അവകാശപ്പെട്ടതാകുന്നു. നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും മനുഷ്യന്റെ സൃഷ്ടികളല്ല. അവയെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടികളാകുന്നു എന്ന് മാത്രമല്ല, ഭഗവത് സേവനത്തിനായി ഭഗവാന്റെ വിഭവങ്ങൾ വിനിയോഗിക്കാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. ഇന്നത്തെ മുദ്രാവാക്യം സകലതും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ്. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. ഫോർ ദ പീപ്പിൾ എന്നാണ് നമ്മൾ പറയാറുണ്ടല്ലോ, ബൈ ദ പീപ്പിൾ, ഫോർ ദ പീപ്പിൾ. അങ്ങനെ ഒരു മുദ്രാവാക്യം തന്നെ ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്ന മുദ്രാവാക്യം. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ തത്വശാസ്ത്രത്തെയും ധർമ്മത്തെയും നീതിയെയും സമാധാനത്തെയും ഈശ്വര അവബോധത്തെയും മാനവ ജീവിത പരിപൂർണതയെയും, ചുരുക്കത്തിൽ ഈശ്വരോന്മുഖമായ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നവ മനുഷ്യവർഗം സൃഷ്ടിക്കുവാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പരീക്ഷിത്തിനെ പോലെയുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. ഭഗവത് ഇച്ഛയാൽ സകലതും യഥേഷ്ടം ഉണ്ട്. ആകയാൽ മനുഷ്യർ തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുമുള്ള വിദ്വേഷം കൂടാതെ വിഭവങ്ങളുടെ ഉചിതമായ പ്രയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. ഭഗവാന്റെ നിയന്ത്രണം സർവ്വയിടത്തുമുണ്ട്. മാത്രമല്ല ഭഗവാൻ സംപ്രീതനാകിയാൽ പ്രകൃതിയുടെ എല്ലാ ഭാഗങ്ങളും പ്രീതിപ്പെടും. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദി സമൃദ്ധമായി ഒഴുകും.
സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യും. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ നൽകും. ഋതുഭേദങ്ങൾ ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉത്പാദിപ്പിക്കാൻ കാര്യക്ഷമമായി സഹായിക്കും. വ്യവസായശാലകളെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന് ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വിഷമത്തിലാക്കി പരിമിതമായ ചിലർക്ക് മാത്രമേ നാമമാത്രമായ സന്തോഷം നൽകാൻ കഴിയുകയുള്ളൂ. വലിയൊരംശം ജനങ്ങളുടെയും ഊർജം വ്യവസായശാലകളിലെ ഉത്പാദനത്തിനായി വിനിയോഗിക്കിയാൽ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബന്ധമുണ്ടാകുന്നു. ഇക്കാരണത്താൽ ബഹുജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. ഉചിതമാം വണ്ണം അഭ്യസിക്കപ്പെടാത്തതിനാൽ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താത്പര്യക്കാരുടെ കാലടികളെ ബഹുജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശിതമായ മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. ശിക്ഷണം ലഭിച്ച ഭഗവത് പ്രതിനിധിയുടെ നിയന്ത്രണവുമില്ല. ഇവിടെ നൽകിയിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നാം പരിശോധിക്കണം. മാത്രവുമല്ല, മനുഷ്യനെ ശുദ്ധീകരിക്കാനും കാലത്തിന് ചേരാത്ത കാര്യം തുടച്ചു നീക്കാനും നാം യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത പിന്തുടരണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭൂമി മാത്രല്ല, എല്ലാ വിഭവങ്ങളും മഹാരാജാവ് യുധിഷ്ഠിരന്റെ കാലഘട്ടത്തിൽ നൽകിയത് ആരൊക്കെ കൊടുത്തു? സമുദ്രങ്ങൾ, നദികൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, അതുപോലെ ഔഷധിച്ചെടികൾ, ഇവരൊക്കെയും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അല്ലെ. യുധിഷ്ഠിരന്റെ ഭരണം കൊണ്ട് ഭഗവാൻ സന്തുഷ്ടിയോടുകൂടി ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഫലഭൂയിഷ്ടമായിട്ട് ആർക്ക് കൊടുത്തത്? രാജാവായിട്ടുള്ള യുധിഷ്ഠിരനും അതുപോലെ യുധിഷ്ഠിര രാജ്യത്തുള്ള ജനങ്ങൾക്കും. ഇവിടെ പറയുന്നു, ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ അഭയം പ്രാപിക്കുക എന്നതാണ് വിജയരഹസ്യം. അതായത് നമ്മുടെ ശക്തി കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ബലം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഇതൊന്നും നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല. എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ ആശ്രയിക്കണം. ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളതാണ് വിജയത്തിനുള്ള ഒരേ ഒരു വഴി. അല്ലാതെ ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒരു വിജയം ഉണ്ടാവില്ല അല്ലെ. നമ്മള് ഭഗവത്ഗീതയിലും അത് കണ്ടു. അതുപോലെ നമ്മൾ പറയാറുണ്ട്, ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല എന്ന് അല്ലെ. ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിലേ ഈ പറഞ്ഞ പുരോഗതിയും അല്ലെങ്കിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ലഭ്യമാവുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ഭഗവാന്റെ ആശ്രയത്തിന് കീഴിലായിരുന്നു രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ സന്തോഷത്തോടു കൂടി എല്ലാം ആ രാജ്യത്തിന് വേണ്ടതെല്ലാം നൽകി എന്നാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവ് രാജ്യം ഭരിച്ചത്. അതുകൊണ്ട് നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും ഇതൊന്നും എന്താണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് അല്ലെ. അതുകൊണ്ട് അവരൊക്കെയും ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ് എല്ലാം നന്നായിട്ട് നൽകിയത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് നൽകുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ്? നദി സമൃദ്ധമായി, ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദി സമൃദ്ധമായി ഒഴുകും. സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. സമുദ്രത്തിൽ നിന്നാണ് എന്തൊക്കെ ലഭിക്കുന്നത്? ധാതുക്കൾ, മുത്തുകൾ, രത്നങ്ങൾ ഇവയൊക്കെ ലഭിക്കുന്നത്. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ നൽകും. അപ്പൊ വനത്തിൽ നിന്നും നമുക്ക് വീടൊക്കെ ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള മരങ്ങൾ അതൊക്കെ ലഭ്യമാകും അല്ലെ. അതുപോലെ പച്ചക്കറികൾ, ഔഷധി ചെടികളൊക്കെ ലഭിക്കും വനത്തിൽ നിന്ന്. ഋതുഭേദങ്ങൾ ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉത്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇവയൊന്നും തന്നെ എന്തിനെ ആശ്രയിച്ചല്ല? വ്യവസായശാലകളെയോ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഉപകരണങ്ങളെയോ ഒന്നും ആശ്രയിച്ചല്ല ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യർ കൂടുതൽ ബുദ്ധിമുട്ടിലാവുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒരു കൂട്ടം ധനികരെയും ഒരു കൂട്ടം ദരിദ്രരെയും ഉണ്ടാക്കുകയാണ് വ്യവസായശാലകൾ ചെയ്യുന്നതെന്ന് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉചിതമായ വലിയൊരംശം ജനങ്ങളുടെയും ഊർജം വ്യവസായശാലകളിലെ ഉൽപാദനത്തിനായി വിനിയോഗിക്കാൻ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബന്ധം ഉണ്ടാകുന്നു. ഇക്കാരണത്താൽ ബഹുജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. ഉചിതമാവണ്ണം അഭ്യസിക്കപ്പെടാത്തതിനാൽ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ ബഹുജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശിതമായ മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് എന്തുകൊണ്ടുണ്ടാകുന്നത്? ഈ വ്യാവസായിക വൽക്കരണം കൊണ്ടുണ്ടാവുന്നതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നാം പരിശോധിക്കണം. മാത്രവുമല്ല, മനുഷ്യനെ ശുദ്ധീകരിക്കാനും കാലത്തിന് ചേരാത്ത കാര്യം തുടച്ചു നീക്കാനും നാം യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത പിന്തുടരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल, सर्वम श्री कृष्णार्पणमस्तु।
ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി മാതാജി പ്രണാമം.